വലിയ തോവാള എഴുകുംവയൽ റോഡിൽ മരങ്ങാട്ടുപടി വളവ് അപകട ഭീഷണി ഉയർത്തുന്നു. അമിത വേഗതയിൽ വരുന്ന വാഹനങ്ങൾ ഇവിടെ തെന്നി മാറുന്നതാണ് അപകടാവസ്ഥ വർദ്ധിപ്പിക്കുന്നത്. ഇവിടെ ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വലിയ തോവാള എഴുകുംവയൽ റൂട്ടിൽ അഞ്ചുമുക്കിനും നീലാണ്ടൻ കവലയ്ക്കും മധ്യേ വരുന്ന മരങ്ങാട്ടുപടി വളവാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ഈ റൂട്ടിലെ ഏറ്റവും വലിയ വളവുകളിൽ ഒന്നാണിത്. പുതിയ ആൾക്കാർ ഓരോ പ്രാവശ്യവും ഇതുവഴി കടന്നു പോകുന്ന, അപ്പോൾ നിരവധി ആൾക്കാർക്ക് ഈ വഴി പരിചയമില്ലാതെ വരുന്നവർക്കെല്ലാം ഇതൊരു അപകടാവസ്ഥയാണ് ഇവിടെയാണ് പോകുന്നത്. അപ്പോൾ ഇത് മേളിൽ തൊട്ട് ബ്രേക്ക് ചവിട്ടി വരുമ്പോഴും തെന്നി മാറി അമിതമായി ബ്രേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ വഴി പരിചയമില്ലാത്തതിൻ്റെ പേരിൽ വണ്ടി മറിയാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഡെലിനേറ്റേഴ്സ് കൊണ്ട് യാതൊരു ഗുണവുമില്ല. നിരവധി വാഹനങ്ങൾ വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടും തെന്നിമാറിയും അപകടത്തിൽപ്പെടുകയാണ്. നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. വലിയ റോഡാണിത്. ഈ റോഡ് പുനരുദ്ധാരണം നടത്തിയതിനു ശേഷം ഈ മരങ്ങാട്ടുപടി ഭാഗത്ത് അപകടകരമായ സ്ഥിതിയിലാണ് റോഡ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ എല്ലാ ദിവസവും 1-2 അപകടങ്ങൾ ഇവിടെ നിത്യസംഭവമാണ്. ഈ പ്രദേശത്ത് ക്യാഷ് ബാരിയർ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ നിരന്തരമായ നിവേദനങ്ങളൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി PWD മുൻകൈ എടുത്തുകൊണ്ട് ഇവിടെ ക്യാഷ് ബാരിയർ സ്ഥാപിക്കണമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങൾക്കും വാർഡ് മെമ്പറിന് എനിക്കും പറയാനുള്ളത്. ഓരോ ദിവസവും അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ ഈ പ്രദേശവാസികൾ ആ അപകട സ്ഥലത്തേക്ക് ഓടിയെത്തുകയും അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അതുകൊണ്ട് ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് PWD അടിയന്തരമായി ഇവിടെ ക്യാഷ് ബാരിയർ സ്ഥാപിച്ചുകൊണ്ട് തുടർ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ക്രാഷ് ബാരിയർ സ്ഥാപിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന് ഇരട്ടിയാർ പഞ്ചായത്ത് നിരവധി തവണ ആവശ്യപ്പെട്ടതാണ്. ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി ഇവിടെ ക്രാഷ് ബാരിയർ സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ഇരട്ടിയാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി ഇലിപ്പിലിക്കാട്ട് ആവശ്യപ്പെട്ടു. ഇടുക്കി വിഷൻ ന്യൂസ്, കട്ടപ്പന.